യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു മോളെ? ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. അതാരാ? അഫ്സലിന്റെ കൂടെ? അവന്റെ കല്യാണം കഴിഞ്ഞു. നീ കരയണ്ട. അവൻ വാങ്ങിയ സ്ത്രീധനത്തോളം ഒരു പക്ഷെ നിനക്ക് വിലയുണ്ടാവില്ല. അതുകൊണ്ടല്ല അവൻ വേറൊരുത്തി കിട്ടിയത്. എന്റെ പഠനം, ഭാവി, ഞങ്ങൾക്ക് പ്രധാനം അതൊക്കെയാ. നിന്നെയൊന്ന് അറിയിക്കാതിരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാ. എന്തൊക്കെ യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്നു പോയി നിൽക്കണം. ചെയ്ത കുറ്റങ്ങളേറ്റ് ചൊല്ലിയിട്ട് മാപ്പെനിക്ക് ചോദിക്കണം. ആരുമറിയാതെയാ മനസ്സിലെന്നെ ഒളിച്ചന്നു വെച്ചവൾ. ഉറ്റവർ ചൊന്ന വാക്കുകൾ കേട്ട് വേറെ കൂട്ടിന്ന് തേടി ഞാൻ. കൺമണി നിന്റെ ശാപവാക്കിനാൽ എന്റെ ജന്മം തകർന്നിടും. അതിനു മുമ്പൊന്നു മാപ്പ് ചോദിച്ച് മണ്ണിലേക്ക് എനിക്കലിയണം. യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്നു പോയി നിൽക്കണം. ചെയ്ത കുറ്റങ്ങളേറ്റു ചൊല്ലിയിട്ട് മാപ്പെനിക്ക് ചോദിക്കണം. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അഫ്സലിനെ എനിക്കിഷ്ടം. അവൻ എന്നെയും. അത് പെട്ടെന്നുണ്ടായൊരു ഇഷ്ടമല്ല, ഓർമ്മ വെച്ച നാളെ മുതലേ ഇഷ്ടം. നിങ്ങൾക്കറിയാലോ, അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എനിക്ക്. ശരി, ഞങ്ങൾ എതിര് നിൽക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് നീ ഒറ്റ പെങ്ങളാ. പഠനം മുടങ്ങുന്ന ഒരു കാര്യവും ഞങ്ങൾ സമ്മതിക്കില്ല. അത് കഴിഞ്ഞാ നിന്റെ ഇഷ്ടം പോലെ നമുക്ക് നടത്തിയ ഈ കല്യാണം. അഫ്സലിന്റെ ബേബി ആരായിരിക്കും? എന്റെ ബേബി നീ. ഉറപ്പാ? ഒരു മിനിറ്റ്, നീ ഒന്നിങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. സംഗതി ചെക്കൻ എൻ്റെ പെങ്ങളെ ബോധിച്ചാണ്. പക്ഷെ ചെറിയൊരു കണ്ടീഷൻ ഉണ്ട്. എന്താ? ഓനുണ്ടൊരു പെങ്ങളെ. ഇത് നടക്കണമെങ്കിൽ ഇയും കൂടി ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ല? ചെറിയൊരു മാറ്റ കല്യാണം. അത് നടക്കൂല. അത് നടക്കൂലെങ്കിൽ ഇത് നടക്കൂല. നടത്തണം മോനെ, ഇതെങ്കിലും നടക്കണം. എത്ര കാലം വിചാരിച്ചിട്ടാ ഓളെങ്ങനെ നിർത്തുക? പടച്ചോനായിട്ട് കൊണ്ടുവന്നതാ ഈ ബന്ധം. ഈ സമ്മതിക്കണം. ഉമ്മ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ ഉമ്മാക്ക് അറിയുന്നതല്ലേ എല്ലാം. അന്റെ പെങ്ങക്ക് വേണ്ടിയിട്ടല്ലടാ. ഹലോ, ഒന്ന് നേരിട്ട് കാണണം ഇപ്പൊ തന്നെ. സ്വന്തം പെങ്ങൾക്കൊരു നല്ല ജീവിതം, അതല്ലേ നമ്മൾ ആഗ്രഹിക്കുക. പെങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി അഫ്സൽ ത്യാഗം ചെയ്ത നല്ലൊരു ഭാവി ഉണ്ടാകുന്നത് ഞങ്ങളെ പെങ്ങൾക്ക് കൂടിയാ. എന്ത് സഹായവും ഞങ്ങൾ ചെയ്യാം. കല്യാണത്തിന്റെ ചെലവ് മുഴുവൻ ഞങ്ങൾ എടുത്തോളാം. നിന്റെ ഉമ്മയുടെയും പെങ്ങളുടെയും കണ്ണ് നീ കാരണം നിറയരുത്. നിനക്ക് ഒരുപാട് ഇഷ്ടമായില്ലേ ആളെ? നിന്റെ ചെറുക്കനെ എനിക്കും ഇഷ്ടമായി. നമുക്ക് നടത്താം ഈ കല്യാണം. ഇതിമെടഞ്ഞൊരു വലയിൽ വീണു പിടയുന്നൊരെന്നെ അറിഞ്ഞുവോ? നിന്റെ
ഒന്നടിച്ചു നീ അന്നകന്നൊരു നേരമിൽ നെഞ്ചു പൊട്ടി ഞാൻ കരഞ്ഞൊരു തേങ്ങലും നീ കേട്ടുപോ. മനസ്സറിഞ്ഞു ചിരിച്ച നാളുകൾ ഓർമ്മയില്ല അഴകേ. മനസ്സിനേകിയ നോവിനിന്ന് മാപ്പ് നൽകു ഉയിരേ. മനസ്സറിഞ്ഞു ചിരിച്ച നാളുകൾ ഓർമ്മയില്ല അഴകേ. മനസ്സിനേകിയ നോവിനിന്ന് മാപ്പ് നൽകു ഉയിരേ. യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്നു പോയി നിൽക്കണം. ചെയ്ത കുറ്റങ്ങളേറ്റു ചൊല്ലിയിട്ട് മാപ്പെനിക്ക് ചോദിക്കണം. അന്യര് തരികയെന്ന് കരുതണ്ട, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ അവസ്ഥ. ഒക്കെ നല്ലതിനായിരിക്കും. അഫ്സലെ, അപ്പോ കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പിച്ചു. ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് അവള് ഡൽഹിക്ക് പോകും. കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വരാൻ 1 വർഷം എടുക്കും. അത്രയും സമയം മതി അവൾക്ക് നിന്നെ മറക്കാൻ. പുതിയ കുടുംബമൊക്കെ ആവുമ്പോ ഈ ഒക്കെ മറന്നോളൂ. പോട്ടെ. നിന്നിലണിയുവാൻ മോഹമാലെ കോർത്തു വെച്ചൊരു മഹറു ഞാൻ. വിധിയെനിക്കായി തന്ന പെണ്ണിൻ മാറിലിന്ന് ചാർത്തി ഞാൻ. പാതിരാ നേരത്ത് നെഞ്ചോട് അവളെ ഞാനും ചേർത്തിടും. നിന്റെ ഓർമ്മകൾ തഴുകിടുമ്പോൾ തനിയെ ഞാനും തേങ്ങിടും. മറ്റൊരാൾക്കെന്റെ മനസ്സു നൽകാൻ കഴിയുന്നില്ല അഴകേ. മരണവീതിയിൽ നീങ്ങിടാനും തെല്ലുമില്ല മടിയും. മറ്റൊരാൾക്കൻ മനസ്സു നൽകാൻ കഴിയുന്നില്ല അഴകേ. മരണഭീതിയിൽ നീങ്ങിടാനും തെല്ലുമില്ല മടിയും. യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്നു പോയി നിൽക്കണം. ചെയ്ത കുറ്റങ്ങളേറ്റ് ചൊല്ലിയിട്ട് മാപ്പെനിക്ക് ചോദിക്കണം. ആരുമറിയാതെയാ മനസ്സിലെന്നെ ഒളിച്ചന്നു വെച്ചവൾ. ഉറ്റവർ ചൊന്ന വാക്കുകൾ കേട്ട് വേറെ കൂട്ടിന്ന് തേടി ഞാൻ. കൺമണി നിന്റെ ശാപവാക്കിനാൽ എന്റെ ജന്മം തകർന്നിടും. അതിനു മുമ്പൊന്നു മാപ്പ് ചോദിച്ച് മണ്ണിലേക്ക് എനിക്കലിയണം. യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്നു പോയി നിൽക്കണം. ചെയ്ത അഫ്സലിന്റെ ബീവി ആരായിരിക്കും? എന്റെ ബീവി നീ ഉറപ്പാ? ചോദിക്കണം. കാത്തിരിപ്പിന് ഈ ജന്മം തികയില്ലെങ്കിൽ നിനക്കായി ഞാൻ പുനർജനിക്കാം.